2. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സുഖമല്ലേ? പൊളിറ്റിക്കൽ സയൻസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പൊളിറ്റിക്കൽ സയൻസിലെ ഇതുവരെ ചാലഞ്ചസ് ആണ് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 ചാപ്റ്റേഴ്സ് കഴിഞ്ഞു. 4 ക്ലാസ്സുകളിലായിട്ട് ഫസ്റ്റ് ചാപ്റ്ററാണ് ഡീൽ ചെയ്തത്. അതിലെ ചാലഞ്ച് നമ്മൾ ചർച്ച ചെയ്തത് ചാലഞ്ച് ഓഫ് നേഷൻ ബിൽഡിംഗ്. അടുത്ത 3 ക്ലാസ്സുകളിലായി ഷിയാബ് സാറിൻ്റെ ക്ലാസ്സിൽ എസ്റ്റാബ്ലിഷിംഗ് ഡെമോക്രസി എന്ന ചാലഞ്ചാണ് ചർച്ച ചെയ്തത്. അവസാനത്തെ 2 ക്ലാസ്സിൽ നാഗേന്ദ്രൻ സാറ് ഡെവലപ്മെൻറ്റ് ഓഫ് ദി ഇക്കോണമി എൻഷുറിംഗ് ദ വെൽബീങ് ഓഫ് ഓൾ എന്ന ഏരിയ ഡിസ്കസ് ചെയ്തു. ആ ചാപ്റ്ററിലെ മേജർ ഔട്ട്കംസ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷേ ആദ്യത്തെ 2 ചാലഞ്ചുകൾ 10ഓ 12ഓ വർഷം കൊണ്ട് സോൾവ് ചെയ്തപ്പോൾ എൻഷുറിംഗ് ദ വെൽബീങ് ഓഫ് ഓൾ സെക്ഷൻസ് ഓഫ് പോപ്പുലേഷൻ എന്ന ഇഷ്യൂ ഇപ്പോഴും വലിയ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, എസ്റ്റാബ്ലിഷിംഗ് ഡെമോക്രസി എന്നത് 1951 ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നു. അത് കഴിഞ്ഞ് 57, 62, 67, 71, 77, 80, 84, 89, എങ്ങനെ ഓരോ 5 വർഷം കൂടുമ്പോഴും ഇന്ത്യയിൽ നടപ്പിലാക്കി. ഇന്ത്യയിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചൊരു കാര്യമുണ്ട്, ഇതൊരിക്കലും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് വിജയകരമാവില്ല എന്ന്. പക്ഷേ അത് കാലം തെളിയിച്ചു. ഇന്ത്യക്ക് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതും ജനാധിപത്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് യോജിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ പ്രോബ്ലംസ് വി ഫേസ്ഡ് സൂൺ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നതിൽ പാർട്ടീഷൻ റിലേറ്റഡ് ഇഷ്യൂസ്, റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ്, അനക്സേഷൻ ഓഫ് പ്രിൻസ്ലി സ്റ്റേറ്റ്സ്, ഇതെല്ലാം 10ഓ 12ഓ വർഷം കൊണ്ട് ഭംഗിയായി പൂർത്തിയാക്കി. പക്ഷേ മൂന്നാമത്തെ ചാലഞ്ച് നോക്കാം. മൂന്നാമത്തെ ചാലഞ്ചായ വെൽബീങ് ഓഫ് ഓൾ സെക്ഷൻസ് ഓഫ് ദ സൊസൈറ്റി ഇന്നും വളരെ പ്രതിസന്ധി നേരിടുന്നു. നൗ ദ ഫസ്റ്റ് ഇസ് ഫൗണ്ടേഷൻ. സോ വാട്ട് ഫൗണ്ടേഷൻ വി ഗോട്ട് ഔട്ട് ഓഫ് ദിസ് പ്ലാൻ? ലെറ്റ് സീ. വെൻ വി എക്സാമിൻ അവർ ഓൺ ഹിസ്റ്ററി ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് വി ഫൈൻഡ് ദാറ്റ് മോസ്റ്റ് ഓഫ് ദ മോഡേൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ ദ ഫോം ഓഫ് ഡാംസ്, ഇൻ ദ ഫോം ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ, ഇൻ ദ ഫോം ഓഫ് ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഇൻ ദ ഫോം ഓഫ് ഓയിൽ റിഫൈനറീസ്, ഇൻ ദ ഫോം ഓഫ് സ്റ്റീൽ പ്ലാന്റ്സ് വേർ ഗിവൺ ടു അസ് അറ്റ് ദ ഏർലി പീരിയഡ് ഓഫ് പ്ലാനിങ്. നവ് ആസ് ഐ മെൻഷൻഡ്, ലെറ്റ്സ് ടേക്ക് ദ ഫസ്റ്റ് കേസ്, ദ ഡാംസ് ഇൻ ഇന്ത്യ. യു മൈറ്റ് ഹവ് ഹേർഡ് ഓഫ് ദ ഗ്രേറ്റ് ഡാം ബക്രാനങ്കൽ, ഇനിഷ്യേറ്റഡ് ടുവർഡ്സ് ദ എൻഡ് ഓഫ് ദ 1940s. And those dams were multi-project dams. It provided drinking water, it provided irrigation, it provided even hydroelectric power. Similarly, the Hirakud Dam constructed across the river Mahanadi in Orissa. We know that. It is also a big project which restricted India's poverty and drought to a big extent. It also controlled flood during rainy seasons. Now, as I mentioned, whatever crime people lay at its door, the projects that were initiated during the early period of our independence definitely proved to be the milestones in recent history, because most of the private projects that we see today were built upon the foundations that we had in the 50s and 60s. Appa kuttigale, nammada foundation ennu parayna bhagam നിങ്ങൾക്ക് വ്യക്തമായിന്ന് തോന്നുന്നു. മെഗാ പ്രോജക്ട്സുകൾ, ഡാമുകൾ, നമ്മളീ പറഞ്ഞ ഓയിൽ റിഫൈനറീസ്, സ്റ്റീൽ പ്ലാന്റ്സ്, കമ്മ്യൂണിക്കേഷനിലെ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം നമുക്ക് സാധ്യമായത് 1950കളിലെയും 60കളിലെയും അടിസ്ഥാന വികസനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, എന്തൊക്കെ കുറ്റം നമ്മുടെ പ്ലാനിങ്ങിനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞാലും ഈ വികസന പ്രവർത്തനങ്ങളുടെ അഭാവത്തിൽ ഒരിക്കലും ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക ഇന്ത്യയിലെ സൗകര്യങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. അടുത്തതായിട്ട് പ്ലാനിങ് തന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഭൂപരിഷ്കരണമാണ്. ഭൂപരിഷ്കരണത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ ടെക്സ്റ്റിനകത്ത് തന്നെയുള്ള ഒരു കാർട്ടൂൺ ക്യാരക്ടർ പറയുന്നത് രസകരമായ ഒരു കാഴ്ചപ്പാടാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇലക്ഷൻ കമ്മീഷൻ പഠിച്ചു, ഇലക്ഷൻ കമ്മീഷൻ്റെ റിഫോംസ് പഠിച്ചു. അപ്പോൾ ഇലക്ഷൻ എങ്ങനെ കൂടുതൽ നന്നാക്കാം എന്നതുമായി ബന്ധപ്പെട്ടാണ് എന്ത് ഇലക്ട്രൽ റിഫോംസ്. അതുപോലെ ലാൻഡ് റിഫോംസ് എന്ന് പറയുമ്പോൾ, ഭൂപരിഷ്കരണം എന്ന് പറയുമ്പോൾ എങ്ങനെ ഭൂമിയെ കൂടുതൽ നന്നാക്കാം എന്നൊരു ചിന്ത ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നുകൂടാം. എന്നാൽ അതല്ല ഭൂപരിഷ്കരണം, അതിനോടൊപ്പം അല്ലേ, അതിനോടൊപ്പം എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ചേർക്കാനുണ്ട്. നമുക്ക് നോക്കാം എന്താണ്. നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാർ
നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്റ്റേറ്റ്സ് റീഓർഗനൈസേഷൻ പറഞ്ഞപ്പോൾ അവരെങ്ങനെയാണ് സ്റ്റേറ്റുകൾ ഓർഗനൈസ് ചെയ്തത്? സോൾലി ഓൺ ദ ബേസിസ് ഓഫ് ദെയർ കൺവീനിയൻസ്. ദേ വെർ നോട്ട് ബോതേർഡ് ഓഫ് വാട്ട്സ് ഹാപ്പനിങ് ടു ഇന്ത്യ, വാട്ട്സ് ഹാപ്പനിങ് ടു ഇന്ത്യൻസ്. ദേ ഓൺലി കൺസിഡർഡ് ഹൗ ഇഫക്റ്റീവ് ദ ഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് ഫോർ ദെയർ ഇക്കോണമി. ദാറ്റ് വാസ് ദെയർ കൺസേൺ. സിമിലർലി ഹിയർ ഓൾസോ, ബൈ ലാൻഡ് റിഫോംസ് ബ്രിട്ടീഷേഴ്സ് മെൻ ദാറ്റ് ഹൗ മച്ച് ടാക്സ് ദാറ്റ് ദേ ക്യാൻ ഗെറ്റ്, ഹൗ മച്ച് ബെനിഫിറ്റ് ദേ ക്യാൻ ഗെറ്റ്. ദേ വെർ ലീസ്റ്റ് ബോതേർഡ് ഓഫ് വാട്ട് വിൽ ഹാപ്പൺ ടു ഇന്ത്യൻ ഫാമേഴ്സ് ആൻഡ് ഇന്ത്യൻ ഇക്കോണമി. എന്ന് പറഞ്ഞാൽ സെമീൻദാരി സിസ്റ്റം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? ആ സെമീൻദാരി സിസ്റ്റം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർക്ക് എളുപ്പത്തിൽ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയിലെ ഇടനിലക്കാരായി അവർ നിയമിച്ച ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഭൂ ഉടമകളായിരുന്നു സെമീൻദാസ്. ഈ സെമീൻദാസ് എന്താ ചെയ്തത്? ഈ സെമീൻദാസ് കർഷകരുടെ യഥാർത്ഥ പ്രശ്നമൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. ബ്രിട്ടീഷുകാർ എന്താവശ്യപ്പെടുന്നു അതിനപ്പുറം ഇവർ കളക്ട് ചെയ്യുക. എന്തിന്? ഇവരുടെയും പോക്കറ്റ് നിറയണം, ബ്രിട്ടീഷുകാർക്കും കൊടുക്കണം. അങ്ങനെ ബ്രിട്ടീഷുകാരും സെമീൻദാസും ഹാപ്പിയായിരുന്നു. ഇന്ത്യയിലെ കർഷകരുടെ കാര്യം ദുരിതമായി. സോ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ദ ഫസ്റ്റ് തിങ് ദാറ്റ് വി ഡിഡ് ഇൻ ദ വേ ഓഫ് ലാൻഡ് റിഫോംസ് വാസ് ടു അബോളിഷ് സെമീന്ദാരി സിസ്റ്റം. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പോസിറ്റീവ് റിസൾട്ട്സ് നമ്മുടെ നാട്ടിലുണ്ട്. ഇനി രണ്ടാമത്തത്, നിങ്ങൾ ഇക്കണോമിക്സിൽ പഠിക്കുന്നുണ്ടാവും സബ് ഡിവിഷൻ ആൻഡ് ഫ്രാഗ്മെൻറ്റേഷൻ ഓഫ് ലാൻഡ്, കേട്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഭൂമിയെ, കൃഷിഭൂമിയെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കൃഷി ചെയ്യുന്ന ഒരു രീതി. അതുകൊണ്ട് വിചാരിച്ച ഒരു ഔട്ട്കം കിട്ടില്ല. നമുക്ക് എന്നാ അറിയാം, കൃഷി ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ രാജ്യമായി ഇന്ത്യയിൽ പ്രത്യേകിച്ച് കുടുംബങ്ങളുടെ കാര്യം നോക്കിയാൽ പോരാ, രാജ്യത്തിന് തന്നെ ഒരുപാട് ധാന്യങ്ങൾ ശേഖരിക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഈ സബ് ഡിവിഷൻ ഫ്രാഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു രീതി മാറ്റിയിട്ട് കൺസോളിഡേഷൻ ഓഫ് ലാൻഡ് നടത്തി. ഭക്ഷണ സാധനങ്ങൾ കൂടുതൽ ലഭ്യമാകാൻ വലിയ ഭൂപ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നതാണ് ടെക്നോളജിക്കലിയും പേഴ്സണലിയും ഇനി അതല്ല രാജ്യത്തിനും നല്ലത് എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ കൺസോളിഡേഷൻ കൊണ്ടുവന്നു. അതും ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായിരുന്നു. ഇനി ഭൂപരിഷ്കരണം കൊണ്ട് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത് ഒരുതരം സീലിംഗ് ആയിരുന്നു. എന്തായിരുന്നു ആ സീലിംഗ്? നമ്മുടെ നാട്ടിൽ പണ്ട്, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടാവും, എന്നാലും വയലുകൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ വയലുകൾ ഇന്ന് കുറഞ്ഞു വരികയാണ്. നമ്മൾ പലപ്പോഴും ഇമ്പോർട്ട് ചെയ്യുകയല്ലേ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയല്ലേ അരി അടക്കമുള്ള ധാന്യങ്ങൾ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടിൻ്റെ പരിസരവും ഞങ്ങളുടെ ഗ്രാമങ്ങളിലെല്ലാം വയലുകളായിരുന്നു. ഈ വയലുകളെല്ലാം കൃഷിയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ മാറി ഒരുപാട്. ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ടൂറ് കാണിക്കാൻ പോകുമ്പോഴാണ് വയൽ കാണിക്കണം, ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, ആ ഒരവസ്ഥയിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്ന ഉദ്ദേശം, കുറച്ച് വർഷം മുമ്പ്, ഒരു 10, 30, 40 വർഷം മുമ്പ് നമ്മുടെ ഈ കരഭൂമിയെക്കാളും വില കൂടിയതായിരുന്നു വയലിന്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ വയലുകൾ ഇങ്ങനെ വച്ചിരുന്നത് കൊണ്ട് അത് പല രീതിയിലുള്ള അസമത്വത്തിന് കാരണമാവുകയും ഈ ലാൻഡ് റിഫോംസ് ഭൂമിയുടെ കൈവശാവകാശത്തിന് സീലിംഗ് വയ്ക്കുന്ന തലത്തിലേക്ക് റിഫോംസ് കൊണ്ടുവന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളം. അത് ഫലപ്രദമായി കേരളത്തിൽ നടപ്പിലാക്കി, പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ആർജവം ഈ സീലിംഗിൻ്റെ കാര്യത്തിൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ടായില്ല. എന്നാലും അതൊരു പോസിറ്റീവ് ഫൈൻഡിംഗ് ആയിട്ട് നമുക്ക് കാണാം. ഇനി അവസാനമായിട്ട് ഭൂപരിഷ്കരണത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്, ഭൂമിയിൽ ജോലി ചെയ്യുന്നവരായിരിക്കണം അതിൻ്റെ അവകാശി എന്ന കാരണം വെച്ച് ഭൂമിയിൽ ജോലി ചെയ്യുന്ന കർഷകർക്ക് ഭൂമി നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി പല നിയമങ്ങളും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വന്നു. നമുക്കറിയാമല്ലോ, എല്ലായിടവും സ്വാധീനമുണ്ട്, സമ്പന്നരുടെ സ്വാധീനമുണ്ട്, രാഷ്ട്രീയക്കാരുടെ സ്വാധീനമുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ ആശയവും 100% നടപ്പിലായില്ല. അത് പലയിടത്തും എന്താ നിയമമായിട്ട് തന്നെ അവശേഷിച്ചു. എന്നാലും ഭൂപരിഷ്കരണം മുന്നോട്ട് വെച്ച പരിഷ്കാരങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട പരിഷ്കാരമായിരുന്നു അത്. ഓക്കെ സ്റ്റുഡൻസ്, സോ ലെറ്റ്സ് ട്രൈ ടു കൺക്ലൂഡ് അബൌട്ട് വാട്ട് വി ഹാവ് ലേൺഡ് ഇൻ ലാൻഡ് റിഫോംസ്. വി ക്യാൻ ഫൈൻഡ് 4 points ദേർ. ദ ഫസ്റ്റ് വൺ, ദ ഗവൺമെൻറ് ടുക്ക് ഇനിഷ്യേറ്റീവ് ടു അബോളിഷ് ദ സമീന്ദാരി സിസ്റ്റം. സെക്കൻഡ് വൺ, ദേ ഹാവ് ട്രൈ ടു കൺസോളിഡേറ്റ് ദ ലാൻഡ് ഹോൾഡിംഗ്സ് ബിക്കോസ് they thought that it will help to increase production. And as the third point we discussed, the government tried to put a ceiling how much percent of land a person can own. In this respect, the government tried to put a ceiling, but as I mentioned earlier, it didn't work properly, though it was part of reform. And the last point we can discuss here is they made a point that the real workers of the land are the owners of the land, and they tried to bring certain reforms which gave ownership to the tenants, but unfortunately in most of our places, most of our state, this remained in paper. Okay, now we will move to the next section. In this section
ഐ ലൈക്ക് ടു ടെൽ ദിസ് ആസ് എ പ്രോസസ് റാദർ ദാൻ ആസ് എൻ ഇൻസിഡൻറ്റ്. നൗ ടുവേർഡ്സ് എൻഡ് ഓഫ് ദ ക്ലാസ് ഇറ്റ്സ് യുവർ ഡ്യൂട്ടി ടു ഐഡൻറ്റിഫൈ വാട്ട് ഐ എം സ്പീക്കിംഗ് അബൌട്ട്. ലെറ്റ് സി വാട്ട് ഹാപ്പൻഡ് ഇൻ ദ 1960s. ഇറ്റ് വാസ് എ പീരിയഡ് ഓഫ് അക്യൂട്ട് ക്രൈസിസ് ഇക്കണോമിക്കലി, ഇൻറ്റേർണലി, പൊളിറ്റിക്കലി and even external crises were there as far as India is concerned. Let's see what were those crises one by one. Internally, we were having famine, we were having drought, we were having as I mentioned economic crisis, political crisis. Two prime ministers of that time, our first prime minister Jawaharlal Nehru passed away in 1964, the second prime minister Lal Bahadur Shastri, who gave the famous slogan Jai Jawan Jai Kisan, also died in 1966. So India witnessed a political crisis at that time. The third prime minister Indira Gandhi was not so popular initially, and we know in the 1967 elections we already learned the dominance of Congress party came down. So these were the political situations, and unfortunately internationally also India happened to have two wars, one with China in 1962, the second with Pakistan in 1965. And by 1965, India was totally ruined because of these disasters. And at this time, we were forced to change our policies. We sought the help of the US. അമേരിക്കയുടെ സഹായം ഇന്ത്യ തേടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പം നമുക്കറിയാം അമേരിക്ക ഒരു ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയാണ്, സ്വാഭാവികമായിട്ട് ഒരു സഹായം നൽകാൻ അവർ വില്ലിംഗ് ആണ്. പക്ഷേ നമ്മുടെ ചില നയങ്ങളിൽ പ്രധാനമായ ചില മാറ്റങ്ങൾ വരുത്താൻ അവർ നിർദ്ദേശിച്ചു. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടൂ, നമുക്ക് അവരുടെ സഹായം കിട്ടൂ. ബിക്കോസ് ഓഫ് അവർ പെത്തറ്റിക് കണ്ടീഷൻ അറ്റ് ദാറ്റ് ടൈം, വി വേർ ഫോഴ്സ്ഡ് ടു ഫോളോ ദ ഗൈഡ് ലൈൻസ് ഓഫ് യു എസ്. ആൻഡ് ദ മെയിൻ സജഷൻ പുട്ട് ഫോർവേഡ് ബൈ യു എസ് വാസ് ഇൻസ്റ്റെഡ് ഓഫ് കൾട്ടിവേറ്റിംഗ് ഇൻ ഓൾ ദി അവൈലബിൾ ലാൻഡ് ഏരിയ, ദോസ് ഏരിയാസ് ഇൻ ഇന്ത്യ വിച്ച് ആർ മോർ good for agriculture, like the fertile area, the area in India which are having more access to irrigation, and again even the well off farmers alone should concentrate on farming. This was the suggestion given, and India accepted those and they tried to put it into practice. In addition to that, India provided, or the government of India provided these farmers with high yielding variety of seeds, pesticides, fertilizers and better irrigation facilities with subsidized rates. So this was a major step in enhancing the production of food grains in India, and within a short run Indian agricultural sector benefited a lot out of these policies. Moreover, the government also gave the guarantee that these produce of farmers will be given fair price, which was a great guarantee from the part of the government which helped the farmers. Now I think you understood what we are speaking about. Oru idea kittunnundo kuttikalkku nammal endine kurichana samsarikkunnu? Theerchayum harida viplavam adava green revolution de oru process aanu nammal ivide ippo charcha cheyathu. Nammal manasilakkiya karyam idaanu, nammada rajyathu valare ക്രൈസിസ് ഉണ്ടായപ്പോൾ, ഏതെല്ലാം രീതിയിൽ ഫുഡ് ക്രൈസിസ് ഉണ്ടായി, ഫാമിൻ ഉണ്ടായി, വരൾച്ചയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കും വെള്ളപ്പൊക്കവും വരൾച്ചയൊക്കെ ഒരുമിച്ച് വരുമെന്ന്. 2018 നമ്മൾ കണ്ടില്ലേ, നമ്മുടെ പല സ്ഥലത്തും അതിഭയങ്കരമായി മഴ പെയ്തു. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു പ്രതിഭാസം എന്നോണം പലരും പറഞ്ഞു, ആ ഭാഗത്തല്ലേ ഇപ്പോൾ വരൾച്ചയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഇന്ത്യയിലും ഈ പറഞ്ഞ 60s ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ദാരിദ്ര്യം ഉണ്ടായി, ചൈന യുദ്ധമുണ്ടായി, പാകിസ്ഥാൻ്റെ യുദ്ധമുണ്ടായി. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാവും. നമ്മൾ 60s പ്രതിസന്ധി അതിജീവിച്ചു. ഇനി നിങ്ങളിപ്പോൾ പത്രത്തിൽ വായിക്കുന്നില്ലേ, ഇപ്പോഴത്തെ പാൻഡമിക് പോലെ 20th century തുടക്കത്തിലും പാൻഡമിക് ഉണ്ടായിരുന്നു, അത് അതിജീവിച്ചു നമ്മൾ. അതുപോലെ പ്രളയം അതിജീവിച്ചു, ഇപ്പോഴുള്ള പാൻഡമിക്കും നമ്മൾ നിശ്ചയമായും അതിജീവിച്ച് മുന്നോട്ട് പോകും. പക്ഷേ അതിനതിൻ്റേതായ ചില നയങ്ങളും നടപടികളും നമ്മൾ എടുക്കുന്നത് പോലെ എടുത്തുകൊണ്ടിരിക്കണം. ഗ്രീൻ റവല്യൂഷൻ്റെ കാര്യത്തിലും ഈ പറഞ്ഞതുപോലെ നമുക്ക് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. ആ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ നമ്മൾ ചില നയങ്ങൾ അവിടെ രൂപീകരിച്ചു. ആ നയം ഇതൊക്കെയായിരുന്നു: എല്ലാ ഏരിയയും, അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഏരിയയും നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിച്ചില്ല. രണ്ടാമത്, ഫെർട്ടൈലായിട്ടുള്ള റീജിയൻ ആണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിച്ചത്. വെൽ ഓഫ് ആയിട്ടുള്ള ഫാമേഴ്സിന് മാത്രമായിരുന്നു നമ്മൾ സബ്സിഡി നൽകിയത്. പെസ്റ്റിസൈഡ്സ് കൊടുത്തു, ഹൈ ഈൽഡിങ് വെറൈറ്റി ഓഫ് സീഡ്സ് കൊടുത്തു, പിന്നെ നമ്മൾ എന്താ പറയുക, ഫെർട്ടിലൈസേഴ്സ്, അങ്ങനെ എല്ലാ സംവിധാനവും അവർക്ക് ചെയ്തു കൊടുത്തു. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു നല്ല പ്രതിഫലം കൊടുക്കുമെന്നുള്ള ഉറപ്പും സർക്കാർ കൊടുത്തു. ഇതിൻ്റെയൊക്കെ ഭാഗമായി
ഹരിത വിപ്ലവം നമ്മുടെ കൃഷിയെ വൻ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ധാരാളം ഉൽപ്പന്നങ്ങളുടെ വർധനവ് അവിടെ കാണാൻ സാധിക്കുകയും ചെയ്തു. ഈവൺ ഗ്രീൻ റെവല്യൂഷൻ ഈസ് നോട്ട് ഫ്രീ ഓഫ് ക്രിറ്റിസിസം. ഇറ്റ് ഹാസ് സെർട്ടൻ ഫീച്ചേഴ്സ് വിച്ച് ആർ നോട്ട് ദാറ്റ് ഗുഡ് സേസ് ദ ക്രിറ്റിക്. ലെറ്റ് സീ വെദർ ഇറ്റ്സ് ഗുഡ് ഓർ നോട്ട്. ഫോർ എക്സാമ്പിൾ, ദ ഫസ്റ്റ് ഫീച്ചർ ഓഫ് ഗ്രീൻ റെവല്യൂഷൻ ഈസ് ദാറ്റ് ഇറ്റ് ഹാസ് ഹെൽപ്ഡ് ടു പ്രൊഡ്യൂസ് ഓർ ഇൻക്രീസ് ദ പ്രൊഡക്ഷൻ ഓഫ് സെർട്ടൻ കമ്മോഡിറ്റീസ് ലൈക്ക് വീറ്റ്. And it's so nicknamed as Wheat Revolution. Even we know in some of the stamps issued by the government of India at that time, instead of pasting as Green Revolution, they have pasted Wheat Revolution. One thing. Secondly, those areas in Punjab, Haryana and Western Uttar Pradesh began to flourish due to Green Revolution, but some of the other areas in India remain idle, remain without any progress. This created a division of class and region in India. Not just rich and poor farmers, but also rich and poor regions. Now, thirdly, as I mentioned earlier, നമ്മുടെ ചില കർഷകരെ ഗ്രീൻ റെവല്യൂഷൻ ഒഴിവാക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ, നല്ല വെൽ ഓഫ് ആയിട്ടുള്ളവർക്ക് മാത്രം ഈ സംവിധാനം ചെയ്തു കൊടുത്താൽ മതി എന്നായിരുന്നല്ലോ ഗവൺമെൻറ്റിൻ്റെ നയം. സ്വാഭാവികമായിട്ടും പാവപ്പെട്ട ചില കർഷകരെ ഇതിൽ നിന്ന് ഒഴിവാക്കുകയും അവരെ ലെഫ്റ്റ് ഓർഗനൈസേഷൻസിലേക്ക് ഒരു സ്വാധീനം വരികയും അവരുടെ ഒരു സംരക്ഷണത്തിൻ്റെ പുറകെ പോകേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവസാനമായിട്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമേഴ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഗ്രീൻ റെവല്യൂഷൻ്റെ പ്രോഡക്റ്റായിട്ട് ഉയർന്നു വന്നു. റിച്ചാണോ എന്ന് ചോദിച്ചാൽ റിച്ചുമല്ല, പൂവറാണോ എന്ന് ചോദിച്ചാൽ പൂവറുമല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമേഴ്സ്. ആ മിഡിൽ ക്ലാസ് ഫാമേഴ്സിൻ്റെ ഉത്ഭവത്തിൻ്റെ പ്രധാന കാരണം ഗ്രീൻ റെവല്യൂഷനായിരുന്നു. കുഞ്ഞുങ്ങളെ, ഈ ഹരിത വിപ്ലവം നമ്മൾ പഠിച്ചതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതുപോലെ സാദൃശ്യമുള്ളൊരു മറ്റൊരു വിപ്ലവമുണ്ട്. പറയൂ, വൈറ്റ് റെവല്യൂഷൻ അഥവാ ധവള വിപ്ലവം. ഇനി ധവള വിപ്ലവം തുടങ്ങുമ്പോൾ ഹരിത വിപ്ലവത്തിന് ഒരു പ്രധാനപ്പെട്ട വ്യക്തി നമ്മുടെ നാട്ടിൽ ഒരു നിർണായക പങ്കുവഹിച്ചു. പേര് പറഞ്ഞേ, ആ എം എസ് സ്വാമിനാഥൻ. അതുപോലെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ധവള വിപ്ലവം അഥവാ വൈറ്റ് റെവല്യൂഷനും ഒരു വ്യക്തിയുടെ പ്രധാനപ്പെട്ട പങ്ക് അതിനകത്തുണ്ട്. ആരുടെയാണ്? ശ്രീ വർഗീസ് കുര്യൻ. അപ്പോൾ എന്താണ് വൈറ്റ് റെവല്യൂഷൻ? ഇന്ത്യയിൽ പാൽ ഉൽപ്പന്നങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി 70s ആരംഭിച്ച ഒരു കർമ്മ പദ്ധതിയാണ് വൈറ്റ് റെവല്യൂഷൻ. തീർച്ചയായും ഇന്ത്യ മുഴുവനും അതിൻ്റെ ഗുണങ്ങളുണ്ടായെങ്കിലും കൂടുതൽ അതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു സംസ്ഥാനത്താണ്. അവിടെ ഒരു പ്രത്യേക സ്ഥാപനത്തിൻ്റെ പേര് നമ്മുടെ മനസ്സിൽ ഓടിയെത്താറുണ്ട്, ഗുജറാത്തിലെ ആനന്ദ്, അമൂൽ മിൽക്ക് യൂണിയൻ ലിമിറ്റഡ്. ഇനി പാൽ ഉൽപ്പന്നങ്ങളുടെ ഒരു വർധനവാണ് ധവള വിപ്ലവം നമുക്ക് മുന്നിലേക്ക് വെച്ചതെങ്കിലും യഥാർത്ഥത്തിൽ അത് ഇതിനപ്പുറം ഒരു സംരംഭമായിരുന്നു. ഉദാഹരണത്തിന്, ഇന്ത്യയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇന്ത്യയുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുക, അതുപോലെ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വളർച്ചയും കൂടി ധവള വിപ്ലവം പ്രത്യേക പരിഗണന നൽകിയ ഒരു കാര്യമാണ്. ഓക്കെ, ഈ വൈറ്റ് റെവല്യൂഷനെ നമ്മുടെ ഒരു പ്രോഗ്രാമായിട്ട് ഗവൺമെൻറ് അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഓപ്പറേഷൻ ഫ്ലഡ്. നൗ വി വിൽ മൂവ് ടുവേർഡ്സ് ദ later developments that took place in India as a result of these planning and development. Let's see what has happened to India towards the end or after the 60s and 70s. What was the result of these planning and development in India? First of all, as I mentioned earlier, after Nehru's death, Indira Gandhi became the Prime Minister of India, and she, as in the case of some strong leaders, went after some policies which invited criticism. She, instead of promoting the private sector, went after nationalization and the upliftment of public sector. ഉദാഹരണത്തിന്, 1969 14 ബാങ്കുകൾ നാഷണലൈസ് ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ നയങ്ങൾ തുടക്കത്തിൽ ഒരു പ്രോ പൂവർ പ്രോഗ്രാം എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ സോഷ്യലിസവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ പബ്ലിക് സെക്ടേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള
ചില നയങ്ങളുമായിട്ടാണ് ഇന്ദിരാഗാന്ധി തുടക്കം കുറിച്ചത്. ദ പീരിയഡ് ഫ്രം 1950 to 1980, എ പീരിയഡ് ഓഫ് 30 years, വെൻ വി അനലൈസ് വാട്ട് ഹാപ്പൺ ടു ഇന്ത്യാസ് ഗ്രോത്ത് ഡ്യൂറിംഗ് ദിസ് പീരിയഡ്, ഇറ്റ് ഈസ് റിയലി ഹൊറിഫയിങ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഇന്ത്യാസ് ഡെവലപ്മെൻറ്റ് ഇൻ ടേംസ് ഓഫ് ഇറ്റ്സ് നാഷണൽ പ്രോഗ്രസ് was registered only in between 3 to 3.5%, and this invited wide criticism. Why, even after all these reforms and programs and policies, why India was not able to register a better growth rate? Now again people try to analyze why it happened. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും പദ്ധതികളൊക്കെ ഉണ്ടായിട്ടും 3 to 3.5% ഇടയ്ക്ക് മാത്രം വാർഷിക വളർച്ചാ നിരക്ക് ഇന്ത്യക്ക് രേഖപ്പെടുത്തേണ്ടി വന്നത്, എന്തുകൊണ്ട് അത് കൂടിയില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുകയും ധാരാളം സജഷൻസ് മുന്നോട്ട് വരികയും അതിൽ പ്രധാനമായി കണ്ടെത്തിയത് നമ്മുടെ പബ്ലിക് സെക്ടർ എൻ്റർപ്രൈസസ്, ദ ഒഫീഷ്യൽസ് ഓർ സം ഓഫ് ദ ടോപ്പ് ലീഡേഴ്സ് ഹു വെയർ കൺട്രോളിങ് ദ പബ്ലിക് സെക്ടർ എൻ്റർപ്രൈസസ് വെയർ ടു എ ബിഗ് എക്സ്റ്റെൻറ്റ് കറപ്റ്റ് ആൻഡ് ഇൻഎഫിഷ്യൻറ്റ്, നോട്ട് ഓൾ, സം ഓഫ് ദം. And our text has given a good word to describe what happened with bureaucracy. They are not saying that bureaucracy at that time was corrupt, but they say the bureaucracy was not having a positive role as expected. So the role of bureaucracy and the public sector enterprises were questioned, and since then we find the role of these public sector enterprises and bureaucracy were limited by law after the 1980s. After 1980s, we know what happened. There was a shift in the whole world. ഈ ഭൂമിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നൊരു കാലഘട്ടമാണ് 80s അവസാനവും 90s ആദ്യ കാലഘട്ടം. ദ ഗ്ലോബലൈസേഷൻ, അതുപോലെ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ലോകം മുഴുവൻ അതിൻ്റെ പുറകെ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ 90s കണ്ടത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലും ധാരാളം മാറ്റങ്ങൾ വരികയും ഈ മാറ്റങ്ങൾ ഇന്നത്തെ നമ്മുടെ സാമ്പത്തിക അവസ്ഥയുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പറഞ്ഞ മൂന്നാമത്തെ ചാലഞ്ചുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുകയും ഇത് എന്താണ് എന്നും ഇപ്പോഴുണ്ടായ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് വിശദമായി ഈ പുസ്തകത്തിലെ തന്നെ അവസാനത്തെ ചാപ്റ്ററിൽ മനസ്സിലാക്കാവുന്നതാണ്. ഗ്ലോബലൈസേഷനെക്കുറിച്ച് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഒരു സെൻറ്റൻസ് നോക്കാനെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയാം. Poverty anywhere in the world will affect prosperity elsewhere. ഭൂമി മുഴുവൻ അഭിവൃദ്ധിയിലാണ് എങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ ദാരിദ്ര്യം ഉണ്ട് എങ്കിൽ ഈ അഭിവൃദ്ധിയിലൊന്നും കാര്യമില്ല എന്നതാണ് പോസിറ്റീവായിട്ട് ഗ്ലോബലൈസേഷൻ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല നയങ്ങളും അതിൻ്റെ പദ്ധതികളും പല സർക്കാരുകളും പല രാജ്യങ്ങളും നടപ്പിലാക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് നമുക്ക് വരുന്ന ചാപ്റ്റേഴ്സിൽ പഠിക്കാം. നിങ്ങളൊരു ആക്ടിവിറ്റി എന്നോണം ഇന്നത്തെ സാമ്പത്തിക നയം എത്രത്തോളം നമ്മുടെ മൂന്നാമത്തെ ചാലഞ്ചായ എൻഷുറിങ് ദ വെൽബീയിങ് ഓഫ് ഓൾ എന്നത് സാധൂകരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ആക്ടിവിറ്റിയായിട്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ക്ലാസ്സിൽ ഇന്ന് ചർച്ച ചെയ്തതും ആദ്യത്തെ മൂന്ന് ചാപ്റ്ററിൽ നമ്മൾ പഠിച്ച ചാലഞ്ചസും നമ്മളിവിടെ ഇതോടുകൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സും ഫസ്റ്റ് ടു ചാലഞ്ചസ് മനോഹരമായിട്ട് നമ്മൾ ചർച്ച ചെയ്തു. ഈ ചാപ്റ്ററിൽ നമ്മൾ എന്താ ചർച്ച ചെയ്തത്? നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമുക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി വേണോ സോഷ്യലിസ്റ്റ് ഇക്കോണമി വേണോ, നമ്മൾ അത് രണ്ടും അവോയ്ഡ് ചെയ്ത് എന്ത് ചെയ്തു, നമ്മളൊരു മിക്സ്ഡ് ഇക്കോണമിയാണ് എടുത്തത്. കൂടാതെ നമ്മുടെ പ്ലാനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് പോയി. പ്ലാനിങ് എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മൾ എവിടെ നിന്നാണ് എടുത്തത്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. അങ്ങനെ തുടക്കത്തിൽ 5-year plan ചെയ്തു. 5-year planുമായിട്ട് മുന്നോട്ട് പോയപ്പം നിങ്ങൾ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്, ഇപ്പോഴതെല്ലാം നമ്മുടെ പ്ലാനിങ് കമ്മീഷനെല്ലാം മാറ്റിയിട്ട് നമുക്ക് നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു പേരിൽ ഏകദേശം പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം വീണ്ടും വരുന്നുണ്ട്. കൂടാതെ നമ്മൾ കേരള മോഡൽ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്ന ഒരു ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി. കൂടാതെ ഗ്രീൻ റവല്യൂഷൻ, വൈറ്റ് റവല്യൂഷൻ, പിന്നെ ഫസ്റ്റ് പ്ലാൻ അഗ്രികൾച്ചറിന് പ്രാധാന്യം കൊടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കി, സെക്കൻഡ് പ്ലാൻ ഇൻഡസ്ട്രിക്ക് പ്രാധാന്യം കൊടുത്ത കാര്യം മനസ്സിലാക്കി. അതിനോടൊപ്പം തന്നെ ഈ പ്ലാൻ പ്രൈവറ്റ് സെക്ടർ, പബ്ലിക് സെക്ടർ, ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. കൂടാതെ ഈ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ചില ഔട്ട്കംസ് എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം നമ്മൾ നേരത്തെ തന്ന ആക്ടിവിറ്റിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.